നമസ്കാരം, ന്യൂസ് അവറിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന സംഭവങ്ങളിൽ. നഗരമാലിന്യങ്ങൾ പേറേണ്ടി വരുന്നവരുടെ പ്രതിഷേധം കത്തുന്നു. തൃശൂർ ലാലൂർ സമരം ശക്തമാവുന്നു. കെ വേണു അനിശ്ചിതകാല നിരാഹാരം തുടങ്ങി. കൊല്ലം കുരീപ്പുഴയിൽ ഉദ്യോഗസ്ഥരെ തടഞ്ഞ് നാട്ടുകാരുടെ പ്രതിഷേധം. വിളപ്പിൽ ശാലയിൽ രാഷ്ട്രീയ പാർട്ടികളുടെ ഹർത്താൽ ആഹ്വാനം തള്ളി സമരസമിതി. രാഷ്ട്രീയക്കാർ ഇടപെടേണ്ടെന്ന് നാട്ടുകാർ. ഗ്രൂപ്പ് വൈരം തെരുവിലേക്ക്. കോഴിക്കോട്ട് കെ എസ് യുക്കാരുടെ കൂട്ടത്തല്ല്. സംഘടനാ തെരഞ്ഞെടുപ്പിൽ കള്ളക്കളി എന്ന ആരോപണം. കല്ലേറും ലാത്തിച്ചാർജും. മാധ്യമപ്രവർത്തകർക്കും പരിക്ക്. ദില്ലി കണ്ടത് ഭീകരാക്രമണത്തിന്റെ പുതിയ മുഖം. ഓടുന്ന കാറിൽ സ്ഫോടക വസ്തു പിടിപ്പിച്ചത് പരിശീലനം നേടിയവർ. ഇസ്രയേലി നയതന്ത്ര ഉദ്യോഗസ്ഥന്റെ ഭാര്യയെ ലക്ഷ്യം വെച്ച് തന്നെ ആക്രമണമെന്ന് പി ചിദംബരം. ബാങ്കോക്കിലും ഇറാൻ ബന്ധം സംശയിക്കുന്ന സ്ഫോടന പരമ്പര. ആരോപണങ്ങൾ നിഷേധിച്ച് വി എസ് നിയമസഭാ സമിതിക്ക് മുന്നിൽ. ഐ സി ടി അക്കാദമി ഡയറക്ടറായി അരുൺകുമാറിനെ എൽ ഡി എഫ് സർക്കാർ നിയമിച്ചിട്ടില്ലെന്ന് വി എസ്. താൽക്കാലിക രജിസ്ട്രേഷനായി അരുൺകുമാറിന്റെ പേര് നിർദ്ദേശിച്ചിട്ടുണ്ടാവാമെന്ന് എം എ ബേബി. ഐ എച്ച് ആർ ഡി അഡീഷണൽ ഡയറക്ടറാക്കിയതിന് നിയമത്തിന്റെ പിൻബലമില്ലെന്നും മുൻ വിദ്യാഭ്യാസ മന്ത്രി. അടിമപ്പണിക്കെതിരായ നഴ്സുമാരുടെ പ്രതിഷേധം പടരുന്നു. തൊടുപുഴ പൈങ്കുളം സെക്രട്ട് ഹാർട്ട് ആശുപത്രിയിൽ നഴ്സുമാർ സമരത്തിൽ. പുതിയ നിയമം വേണമെന്ന് ബലരാമൻ കമ്മീഷൻ. ത്രിരാഷ്ട്ര പരമ്പരയിൽ ഇന്ത്യ ശ്രീലങ്ക മത്സരം ടൈ. അമ്പയറുടെ പിഴവ് വിവാദമാവുന്നു. 30th ഓവറിൽ ശ്രീലങ്ക എറിഞ്ഞത് 5 ബോൾ മാത്രം. തിരുവനന്തപുരം വിളപ്പിൽ പഞ്ചായത്തിൽ ഹർത്താൽ നടത്താനുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ നീക്കം പാളി. ജനകീയ സമരസമിതിയുടെ പിന്തുണയോടെ വ്യാപാരികൾ കടകൾ തുറന്നു. കഴിഞ്ഞ ദിവസം ചവർലോറികൾ തടഞ്ഞ നാട്ടുകാർക്ക് നേരെയുണ്ടായ പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ചാണ് ആദ്യം ബി ജെ പിയും പിന്നീട് യു ഡി എഫും വിളപ്പിൽ പഞ്ചായത്തിൽ ഹർത്താൽ ആഹ്വാനം ചെയ്തത്. ഇന്ന് രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെ ഹർത്താൽ ആചരിക്കാനായിരുന്നു ആഹ്വാനം. ആഹ്വാനമനുസരിച്ച് വ്യാപാരികൾ രാവിലെ കടകൾ തുറന്നില്ല. എന്നാൽ ആദ്യ മണിക്കൂറുകൾ പിന്നിട്ടപ്പോഴേക്കും ഹർത്താൽ എതിർത്ത് ജനകീയ സമരസമിതി പരസ്യമായി രംഗത്തെത്തി. വിളപ്പിൽ സാരയിൽ സമരം ചെയ്യുന്നത് ജനങ്ങളാണെന്നും അതിന് രാഷ്ട്രീയ പാർട്ടികളുടെ പിന്തുണ ആവശ്യമില്ലെന്നും സമരസമിതി നേതാക്കൾ പറഞ്ഞു. ഇനിയെങ്കിലും ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അതിന് ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളും മനസ്സിലാക്കേണ്ടത് ഇനിയും കളിക്കാതെ ഈ ജനതയുടെ ജനാധിപത്യ മര്യാദയായി ജനാധിപത്യ രീതിയിൽ സമരം ചെയ്യുന്ന ഈ ജനതയെ ഇനിയെങ്കിലും അവരുടെ പ്രാണവായു സംരക്ഷിക്കുവാനുള്ള ഉത്തരവാദിത്വത്തിൽ ഏറ്റെടുക്കണം. ജനപിന്തുണയില്ലെന്ന് ഉറപ്പായതോടെ ബി ജെ പി ആദ്യം ഹർത്താലിൽ നിന്ന് പിന്മാറി. കടകൾ തുറപ്പിക്കാൻ ബി ജെ പി പ്രവർത്തകർ രംഗത്തുണ്ട്. എന്നാൽ തങ്ങൾ ഹർത്താലിൽ ഉറച്ചു നിൽക്കുകയാണെന്ന് കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചു. ഹർത്താൽ പ്രഖ്യാപനം ജനങ്ങൾ കാര്യമാക്കിയില്ലെന്നാണ് വിളപ്പിൽ ശാലയിൽ നിന്നുള്ള കാഴ്ചകൾ പറയുന്നത്. അതേസമയം വിളപ്പിൽ ശാലയിലും പരിസരത്തും ജില്ലാ കളക്ടർ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച നിരോധനാജ്ഞ നിലനിൽക്കുകയാണ്. ഏഷ്യാനെറ്റ് ന്യൂസ്, തിരുവനന്തപുരം. വിളപ്പിൽ ശാലയുടെ മാതൃക പിന്തുടർന്ന് ലാലൂരിലും സമരം ശക്തമാവുകയാണ്. മാലിന്യങ്ങൾ ഉടൻ നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് തൃശൂർ കോർപ്പറേഷന് മുന്നിൽ കെ വേണു അനിശ്ചിതകാല നിരാഹാരം തുടങ്ങി. തൃശൂർ കോർപ്പറേഷന്റെ മാലിന്യ നിക്ഷേപ കേന്ദ്രമായ ലാലൂരിന് ചുറ്റും താമസിക്കുന്നവർ സമരം ആരംഭിച്ചിട്ട് 25 വർഷത്തിലേറെയായി. സംസ്കരിക്കാത്ത മാലിന്യങ്ങൾ ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണ്. മാലിന്യമലയ്ക്ക് തീപിടിച്ചതോടെ വിഷപ്പുക ശ്വസിച്ച് നാട്ടുകാർക്ക് വീടുകളിൽ പോലും താമസിക്കാൻ കഴിയാതെ വന്നു. ഇതോടെയാണ് ശക്തമായ സമരവുമായി ലാലൂരുകാർ രംഗത്ത് വന്നത്. ലാലൂരിലെ മാലിന്യം ഉടൻ നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് കെ വേണു ആരംഭിച്ച അനിശ്ചിതകാല നിരാഹാരം എഴുത്തുകാരൻ സക്കറിയ ഉദ്ഘാടനം ചെയ്തു. ആരോ ഈ പൗരന്മാരുടെ യഥാർത്ഥ താല്പര്യങ്ങൾക്കെതിരെ ഒരു കോട്ട പോലെ നിലകൊള്ളുന്നു. 25 വർഷമായിട്ട് ലാലൂരിലെ മനുഷ്യർക്കെതിരെ അത് ആരെന്ന് അന്വേഷിച്ച് നമ്മൾ നീണ്ട യാത്രയൊന്നും പോകേണ്ട കാര്യമില്ല. ഈ കള്ളന്മാർ ഇത് ചെയ്യുന്നവർ ഇവിടെ തന്നെ തൃശ്ശൂരിലും ലാലൂരിലുമുള്ള ഈ കള്ളന്മാർ നമ്മുടെ കപ്പലുകളിൽ തന്നെയാണ് ഉള്ളത്. ഈ ലാലൂരിൽ നിന്ന് ഈ മാലിന്യമല നീക്കം ചെയ്യുന്നതിനുള്ള നടപടികൾ കൃത്യമായി തുടങ്ങുകയും അവിടെ നിന്ന് മാലിന്യമെടുത്തിട്ടുള്ള ലോറികൾ പുറപ്പെടുകയും ചെയ്യുമ്പോൾ മാത്രമേ ഈ സമരം അവസാനിക്കുകയുള്ളൂ എന്നുള്ളതാണ് എന്റെ തീരുമാനം. ലാലൂർ പ്രശ്നപരിഹാരത്തിനായി കോർപ്പറേഷൻ മേയർ നാളെ സർവകക്ഷി യോഗം വിളിച്ചിട്ടുണ്ട്. ഏഷ്യാനെറ്റ് ന്യൂസ്, തൃശൂർ. കൊല്ലത്ത് കുരീപ്പുഴയിലും നാട്ടുകാരുടെ പ്രതിഷേധം വിരമ്പി. മലിന്യ സംസ്കരണ പ്ലാന്റ് നിർമ്മാണത്തിനെത്തിയ കോർപ്പറേഷൻ അധികൃതരെ നാട്ടുകാർ തടഞ്ഞു. സമരക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. തുടർന്ന് നാട്ടുകാരിൽ ചിലർ ദേശീയപാത ഉപരോധിച്ചു. ഹൈക്കോടതി മാലിന്യ സംസ്കരണ പ്ലാന്റ് നിർമ്മാണത്തിന് അനുവദിച്ച സമയപരിധി കഴിയാറായതോടെയാണ് കോർപ്പറേഷൻ പ്ലാന്റ് നിർമ്മാണത്തിനായി ശ്രമം തുടങ്ങിയത്.
ലാലൂരിലെ മാലിന്യ നിക്ഷേപത്തിനെതിരെ തൃശൂർ കോർപ്പറേഷന് മുന്നിൽ നിരാഹാര സമരം തുടങ്ങിയ ശ്രീ കെ വേണു തൃശൂരിൽ നിന്ന് ന്യൂസ് അവറിൽ ചേരുന്നു. തിരുവനന്തപുരത്തെ വിളപ്പിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ശോഭനാകുമാരി വിളപ്പിൽ സമരത്തിന് നേതൃത്വം നൽകുന്ന സമരസമിതിയുടെ നേതാവ് ശ്രീ ബുർഹാൻ എന്നിവരും ന്യൂസ് അവറിൽ പ്രതികരിക്കുന്നു. ശ്രീ കെ വേണു ഇന്നലെ മനുഷ്യമതിൽ തീർത്താണ് വിളപ്പിൽ ശാലയിൽ മാലിന്യം കൊണ്ടുവരാനുള്ള നീക്കത്തെ നാട്ടുകാർ ചെറുത്തത്. ലാലൂരിലെ സമരം ശക്തമാക്കാനുള്ള പ്രചോദനം അതാണോ? വിളപ്പിൽ ശാലയിലെ സമരങ്ങൾക്ക് മുമ്പ് തന്നെയാണ് ഈ തീരുമാനം എടുത്തിരുന്നത്. ഇവിടെ കുറേ നാളായി പല ഘട്ടങ്ങളിലൂടെ സമരം വളരുകയും ഇടയ്ക്ക് മന്ദീഭവിക്കുകയൊക്കെ ചെയ്യുകയും ഒട്ടേറെ തീരുമാനങ്ങൾ കോർപ്പറേഷനും സർക്കാരും ചേർന്ന് സ്വീകരിക്കുകയും ഭാഗികമായി നടപ്പിലാക്കുകയും ഇടയ്ക്ക് പൂർണ്ണമായി ഇല്ലാതാവുകയും അതിൽ നിന്ന് പിന്നോട്ട് പോവുകയൊക്കെ ചെയ്തൊരു വലിയ ചരിത്രം ഇവിടെയുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ വിളപ്പിൽ ശാലയിലത്തെ പോലെ വലിയൊരു ജനകീയ മുന്നേറ്റത്തിൻ്റെ അന്തരീക്ഷമല്ല ഇവിടെയുള്ളത്. മറിച്ച് വളരെ ദീർഘകാലത്ത് 24 വർഷമായി തുടങ്ങിയ സമരമാണ് ഇവിടുത്തേത്. അതിൻ്റെ ചരിത്രത്തിൽ പലതവണയുള്ള ഏറ്റക്കുറച്ചിൽ ഏറ്റങ്ങളും ഇറക്കങ്ങളും വന്നിട്ടുണ്ട്. ജനകീയമായ വലിയ മുന്നേറ്റങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. പലതവണ ലോറികൾ മുഴുവൻ തടഞ്ഞ സമരങ്ങൾ വന്നിട്ടുണ്ട്. വലിയ പിക്കറ്റിങ്ങുകൾ നടന്നിട്ടുണ്ട്. ഇതെല്ലാം ഇവിടെ നടന്നിട്ടുള്ളതാണ്. പക്ഷെ അതെല്ലാം കഴിഞ്ഞ് വളരെ പ്രധാനപ്പെട്ട കുറേ തീരുമാനങ്ങൾ എടുത്തു. കോർപ്പറേഷനും സർക്കാരും നടപ്പിലാക്കുന്ന തീരുമാനങ്ങൾ ഭാഗികമായി നടപ്പിലാക്കുക, കോടിക്കണക്കിന് രൂപ ചെലവാക്കുക, എന്നിട്ട് പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് ഇട്ടുപോകുക, പിന്നെ വീണ്ടും സമരങ്ങൾ വരിക എന്നുള്ളൊരു ചരിത്രമായിരുന്നു. അതുകൊണ്ടാണ് ഇനി ഒരു സമരവും മുന്നോട്ട് പോകാൻ കഴിയാത്ത രീതിയിലുള്ള പ്രതിസന്ധിയിലേക്ക് എത്തിയത്. കഴിഞ്ഞ നവംബർ 30 മുഖ്യമന്ത്രിയുടെ ആഭിമുഖ്യത്തിൽ സമരസമിതിയും കോർപ്പറേഷനും എല്ലാം ചേർന്നുകൊണ്ട് വളരെ കൃത്യമായ 2-3 തീരുമാനങ്ങൾ എടുക്കുകയുണ്ടായി. ഈ മാലിന്യമല ഉടൻ തന്നെ നീക്കം ചെയ്യുക, അതിനുള്ള ചില പ്രത്യേക നിർദ്ദേശങ്ങളും വയ്ക്കുകയുണ്ടായി. ഒരു ബണ്ട് ഇവിടെ പണിതുകൊണ്ടിരിക്കുന്നതിന് വേണ്ടി ഈ മാലിന്യമല ഉപയോഗിക്കാം, പിന്നീട് അതിൻ്റെ വികേന്ദ്രീകൃത സംസ്കരണ പദ്ധതിയുടെ ഭാഗമായി 2 കേന്ദ്രങ്ങളിൽ പ്രവർത്തനം തുടങ്ങാം എന്നെല്ലാമുള്ള തീരുമാനങ്ങൾ എടുക്കുകയും ഒരാഴ്ചയ്ക്കുള്ളിൽ പ്രവർത്തന റിപ്പോർട്ട് വെച്ച് 1 മാസത്തിനുള്ളിൽ പ്രവർത്തനം തുടങ്ങണമെന്ന് നിർദ്ദേശിച്ചിട്ട് ഇപ്പോൾ 2.5 മാസമായിട്ടും കോർപ്പറേഷൻ്റെ ഭാഗത്ത് നിന്ന് കാര്യമായ ഒരു നീക്കം ഉണ്ടായില്ല. ചില പ്രായോഗിക നടപടികൾ ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെ പറയുകയല്ലാതെ ഈ ബണ്ട് നിർമ്മാണത്തിന് യാതൊരു തടസ്സവും ഇവിടെ ഇല്ല. ഫണ്ടാണെന്നുണ്ടെങ്കിൽ സർക്കാർ അനുവദിക്കുമെന്ന് ഗവൺമെന്റ് മുഖ്യമന്ത്രി വാഗ്ദാനം ചെയ്തതാണ്. ലാലൂരിലേക്ക് ഇനി ഒരു മാലിന്യ വണ്ടിയും വരില്ല എന്ന് ഉറപ്പാക്കിയാലേ ഈ സമരം അവസാനിപ്പിക്കുകയുള്ളൂ. അങ്ങനെയല്ല ഞാൻ തീരുമാനിച്ചത്. ഇപ്പോൾ മാലിന്യ വണ്ടി വരുന്നില്ല. ഇതിനിടയിൽ 3 ആഴ്ച മുമ്പ് വലിയൊരു തീപിടുത്തമുണ്ടായി ഈ മാലിന്യമലയിൽ. ഇത് 1 ആഴ്ചക്കാലം കൊണ്ടാണ് ഒട്ടേറെ ഫയർഫോഴ്സ് എഞ്ചിനുകൾ ഉപയോഗിച്ചിട്ടാണ് അത് കെടുത്തിയത്. 1 ആഴ്ച മുഴുവനും തന്നെ ഈ പ്രദേശം മുഴുവൻ പുകയിൽ മുങ്ങുകയുണ്ടായി. അതേ തുടർന്ന് സമരസമിതിയുടെ താക്കീതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ മാലിന്യ വണ്ടികൾ അങ്ങോട്ട് വരുന്നില്ല. അതുവഴി നഗരത്തിൽ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഞാനിവിടെ എൻ്റെ സമരസമിതിയുടെ ആഭിമുഖ്യത്തിൽ ഞാൻ നടത്തുന്ന സമരത്തിൻ്റെ മുഖ്യമായ ഡിമാൻഡ് ഈ നേരത്തെ കോർപ്പറേഷനും സമരസമിതിയും മുഖ്യമന്ത്രിയും കൂടി എടുത്ത തീരുമാനങ്ങൾ നടപ്പിലാക്കുക എന്നുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മാലിന്യമല ഇവിടെ നിന്ന് നീക്കം ചെയ്യുക. അതിനുവേണ്ടിയുള്ള ആദ്യത്തെ വണ്ടി മാലിന്യങ്ങളുമായി ഇവിടെ നിന്ന് പുറപ്പെട്ടാലേ ഈ സമരം നിർത്തൂ എന്നാണ് ഞാൻ സമരം ആരംഭിച്ചുകൊണ്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതാണ് ഇതിലെ അന്തിമമായ തീരുമാനം. അതിലൊരു വിട്ടുവീഴ്ചയില്ല. ഇവിടെ പല സ്ഥലങ്ങളിലും മാലിന്യ നിക്ഷേപത്തിനെതിരെ നഗരങ്ങളിലെ മാലിന്യം മറ്റ് സ്ഥലങ്ങളിൽ കൊണ്ടുപോയി തള്ളുന്നതിനെതിരെയുള്ള പ്രതിഷേധം പടരുകയാണ്. വിളപ്പിൽ ശാല ഒരു ശക്തമായ പ്രതിരോധത്തിനുള്ള മാതൃകയായി നിൽക്കുകയും ചെയ്യുന്നു. ശ്രീ വേണു, ചോദ്യം കേട്ടില്ല, ഒന്നുകൂടി പറയൂ. വിളപ്പിൽശാല അവിടുത്തെ ജനങ്ങൾ ഇന്നലെ ഉയർത്തിയ പ്രതിരോധം യഥാർത്ഥത്തിൽ അധികാരികളുടെ കണ്ണ് തുറപ്പിക്കേണ്ടത് തന്നെയാണ്. മാലിന്യ കൂമ്പാരമാക്കി ഒരു നാട്ടിനെ സ്ഥിരമായി മാറ്റാം, അതിനുള്ള ബദൽ നടപടികൾ ഒന്നും ഉണ്ടാക്കാതെ ഇങ്ങനെ ഭരിച്ച് മുന്നേറാം, അങ്ങനെ വിചാരിക്കുന്ന അധികാരികളുടെ കണ്ണ് തുറപ്പിക്കുന്ന ജനകീയ മുന്നേറ്റമാണത്. അത് പല സ്ഥലങ്ങളിലേക്ക് പടരുന്നു. ഇന്ന് കൊല്ലം കുരീപ്പുഴയിലും ഇത് സംഭവിച്ചു.
തീർച്ചയായിട്ടും അത്തരം മുന്നേറ്റങ്ങൾ പൂർണ്ണമായും നല്ല കാര്യങ്ങൾ തന്നെയാണ്. അതുതന്നെയാണ് കേരളത്തിൽ വ്യാപകമായിട്ട് ഉണ്ടാവേണ്ടത്. പക്ഷേ ലാലൂരിൻ്റെ ചരിത്രം മറ്റൊന്നാണ്. ഒട്ടേറെ വളരെക്കാലം തന്നെ അതുപോലുള്ള വലിയ മുന്നേറ്റങ്ങൾ നടന്നൊരു സ്ഥലമാണത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒട്ടേറെ തീരുമാനങ്ങൾ വരികയും നടപ്പിലാക്കുകയും ചെയ്തതാണ്. അതിലെല്ലാം വഞ്ചിക്കപ്പെട്ടൊരവസ്ഥയുള്ളത്. അതുകൊണ്ടാണ് ഇപ്പോൾ അച്യുതാനന്ദൻ ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിൽ ഒരു കൃത്യമായ അച്യുതാനന്ദൻ നേരിട്ട് ഇവിടെ വന്നിട്ട് ചില പദ്ധതികൾ അവതരിപ്പിച്ചു. അങ്ങനെയാണ് വികേന്ദ്രീകൃത സംസ്കരണ പദ്ധതി എന്ന് പറഞ്ഞുണ്ടാക്കിയത്. പക്ഷേ അത് നടപ്പിലായില്ല. ഇപ്പോൾ ഉമ്മൻചാണ്ടി സർക്കാർ വന്നപ്പോൾ അദ്ദേഹവും മുൻകൈ എടുത്തുകൊണ്ട് അടിയന്തരമായി പരിഹരിക്കേണ്ടതാണെന്ന് പറഞ്ഞുകൊണ്ട് തീരുമാനങ്ങളെടുത്തു. അതും നടപ്പിലാവില്ല ആവുന്നില്ല എന്നുള്ള അവസ്ഥ വന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ളൊരു സമരത്തിലേക്ക് ഞങ്ങൾ നീങ്ങിയത്. തീർച്ചയായിട്ടും ശ്രീ കെ വേണു, ശ്രീമതി ശോഭനാകുമാരി, നിങ്ങളൊക്കെ ജനങ്ങളെ സംഘടിപ്പിച്ച് വിളപ്പിൽശാല ഫാക്ടറിക്കെതിരെയുള്ള സമരരംഗത്തുണ്ടായിരുന്നവരാണ്. പക്ഷേ ഇന്ന് കണ്ട കാര്യം, കോൺഗ്രസും ബി ജെ പിയും ഒക്കെ ആഹ്വാനം ചെയ്ത ഹർത്താൽ ജനങ്ങൾ തള്ളുകയാണ്. നിങ്ങളെ ഒന്നും ജനങ്ങൾക്ക് വിശ്വാസമില്ല ഇത്തരം പോരാട്ടത്തിലെന്ന് വ്യക്തമാവുകയല്ലേ? അത് ജനങ്ങൾക്കുള്ള തെറ്റായ ധാരണയായിരിക്കാമെന്ന് തോന്നുന്നു. ഒരു സമരരംഗത്തിനും രാഷ്ട്രീയക്കാരല്ലാതെ ഒന്നും മുന്നോട്ട് പോയൊരു ചരിത്രം എൻ്റെ അറിവിലുണ്ടായിട്ടില്ല. പിന്നെ ഇതിനകത്ത് കുറച്ച് പേർ നൊഴിഞ്ഞു കയറി കാണണം, ഇത് അട്ടിമറിക്കാനുള്ള ശ്രമമാണോ, രാഷ്ട്രീയക്കാർ ഏറ്റെടുക്കുന്നു എന്നൊക്കെ ഉള്ളൊരു ധാരണ ഉണ്ടായിട്ടുണ്ടാകാം എന്നാണ് എൻ്റെ വിശ്വാസം. അല്ലാതെ അതിനകത്ത് ജനങ്ങളാണ് നിശ്ചയിക്കേണ്ടത്. തീർച്ചയായും ജനങ്ങളുടെ അവകാശം തന്നെയാണ്. ജനങ്ങളുടെ ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണേണ്ടത് ജനങ്ങൾ തന്നെയാണ്. വിളപ്പിശാലയിലെ മാലിന്യ ഫാക്ടറി പൂട്ടണം. അതെ, അതാണ് ഞാൻ പറയുന്നത്. ഈ കുറച്ച് പേര് ആവശ്യമില്ലാതെയൊക്കെ ഇതിനകത്ത് നുഴഞ്ഞുകയറ്റക്കാർ ഉണ്ടായി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നുഴഞ്ഞുകയറ്റക്കാരുടെതല്ലല്ലോ അവിടെയുള്ള കടകളും സ്ഥാപനങ്ങളും ഒന്നും അല്ല. അവർക്ക് കടകൾ അടച്ച് ഇന്നലെ നടന്ന ലാത്തി ചാർജിൽ, അതായത് ജനങ്ങളുടെ നേരെ ഇന്നലെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഉൾപ്പെടെയുള്ള ജനങ്ങളെ ഇന്നലെ ലാത്തി ചാർജ് ചെയ്തതിൽ പ്രതിഷേധിച്ചായിരുന്നു യു ഡി എഫ് ഹർത്താൽ ആഹ്വാനം ചെയ്തത്. അപ്പോൾ അത് അതിൽ പ്രതിഷേധിച്ച് മാത്രമാണ് ചെയ്തത്. അപ്പോൾ അത് ജനങ്ങൾ എങ്ങനെ വിശ്വസിക്കണം ശ്രീമതി ശോഭനാകുമാരി? കാരണം യു ഡി എഫ് സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. യു ഡി എഫ് സർക്കാരിൻ്റെ പോലീസ് ജനങ്ങളെ മർദ്ദിച്ചു, അല്ലെങ്കിൽ യു ഡി എഫുകാരെ മർദ്ദിച്ചു എന്നതിൻ്റെ പേരിൽ ഹർത്താലിന് ആഹ്വാനം ചെയ്യുക എന്ന് പറയുന്നത് അവിടുത്തെ ഒരു പ്രത്യേക രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയാണ്. അല്ലാതെ അതിന് എന്താണ് അർത്ഥമുള്ളത്? യു ഡി എഫ് സർക്കാർ ആയതുകൊണ്ടാണ് ഈ സമരം ഇത്രയെങ്കിലും വിജയിച്ചു എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഈ 11 വർഷം കൊണ്ട് ഇത്രയും നാൾ ഭരിച്ച ഒരു സർക്കാരും ഇതിന് വേണ്ടിയിട്ട് ഒരു ചർച്ചയ്ക്ക് പോലും തയ്യാറായ ഒരു രംഗം അവിടെ ഉണ്ടായിട്ടില്ല. പിന്നെ ഇന്നലത്തെ ഒരു നാടകമായിരുന്നു യു ഡി എഫ് സർക്കാർ വെറുതെ പോലീസിന് വിട്ട്. ഒരിക്കലുമല്ല, നാടകമല്ല, അവിടുത്തെ ജനങ്ങളുടെ വികാരമാണ്. ഇത് മാറണമെന്ന് തന്നെയാണ് ജനങ്ങളുടെ ഉറച്ച വിശ്വാസം. അതിനുവേണ്ടി ജനങ്ങളോടൊപ്പം തന്നെയാണ് ജനപ്രതിനിധികൾ. ഇതിനകത്ത് വേറെ യാതൊരു നാടകമോ മറ്റൊരു വിധത്തിലുള്ള ഗൂഢതന്ത്രങ്ങളോ മെനിഞ്ഞിട്ടില്ല. ചവറ് ഫാക്ടറി അവിടെ നിന്ന് മാറണം, മാറിയേ തീരൂ. അത് നമ്മുടെ വിളപ്പിശാലയുടെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായി മാറും. അതേ ജനങ്ങൾ തന്നെയാണ് നിങ്ങളുടെ സമരാഹ്വാനം തള്ളിയത്. അതെ, സമരാഹ്വാനം തള്ളിയതിൻ്റെ പിന്നിൽ ഒരുപാട് ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ടാകും. ജനങ്ങളെ കുറച്ച് പേരെങ്കിലുമൊക്കെ അവരുടെ ആവശ്യമില്ലാതെയൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചതിൻ്റെ പേരിലായിരിക്കാം അവരങ്ങനെ പ്രതികരിച്ചു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. ബുർഹാൻ, എന്താണ് ജനങ്ങൾ ഈ സമരം ഹർത്താലിനുള്ള ആഹ്വാനം തള്ളാനും സമരസമിതിക്ക് പിന്നിൽ അണിനിരക്കാനുമുള്ള പ്രധാന കാരണം? ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ ഭരണം, നമ്മുടെ ഇപ്പോൾ ഭരിക്കുന്ന ഗവൺമെൻറ്റും പ്രതിപക്ഷത്തിരിക്കുന്ന മുഴുവൻ ആളുകളും ചേർന്ന് വിളപ്പിശാലയെ ജനങ്ങളെ വേണ്ടെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അതാണ് ഇന്നലെ അവിടെ സംഭവിച്ചത്. ഇവിടെ വിളപ്പിശാല ആ ഒരു നിൽക്കുമ്പോൾ അവിടെ ഇപ്പോൾ അവിടെ സമരം ചെയ്ത ആളുകളുടെ പേരിൽ കേസെടുക്കുവാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വിളപ്പിൽ ജനതയെ സംബന്ധിച്ചിടത്തോളം ഇനിയും നമ്മളിപ്പോൾ 144 പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 144 കഴിഞ്ഞ 12 വർഷമായി വിളപ്പിശാലയിൽ തുടരുകയാണ്. ഇനിയും 144 ആ ഇനി അവിടെ ഒരു 144 ഞങ്ങളങ്ങനെ ആ 144 ഞങ്ങളങ്ങ് ആ നിയമത്തെ നമ്മൾ അംഗീകരിക്കാതെ ഞങ്ങൾ പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഞങ്ങൾ അറസ്റ്റ് ചെയ്യട്ടെ, അറസ്റ്റ് ചെയ്ത് സുപ്രീം കോടതി വിധി അനുസരിച്ച്, ഏറ്റവും ഇന്ത്യൻ പീനൽ കോഡ് അനുസരിച്ച് ഏറ്റവും വലിയ ശിക്ഷയെന്ന് പറഞ്ഞാൽ തൂക്കിക്കൊല്ലലാണ്. അതിന് തൂക്കിക്കൊല്ലുവാൻ വേറെ ഒരു ശിക്ഷയും ഞങ്ങൾക്ക് തരരുത്, തൂക്കിക്കൊല്ലുക. ഇവിടെ പ്രതിപക്ഷമായാലും ഭരണപക്ഷമായാലും ഇനി കളിക്കരുത്. ജനങ്ങളുടെ വികാരം ഇവിടെ ആളിക്കത്തിക്കഴിഞ്ഞു. ജനാധിപത്യ മര്യാദ അനുസരിച്ച് അടച്ചു പൂട്ടാൻ എടുത്ത തീരുമാനം ഉടനടി നടപ്പിലാക്കുക, അതാണ് ചെയ്യേണ്ടത്. ഒരു രാഷ്ട്രീയ കക്ഷിയുടെയും പിന്തുണയോടെയുള്ള സമരമല്ല ഇത്. ഇത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന സമരമല്ല, മറിച്ച് ദുരിതം കഴിഞ്ഞ 11-11.5 വർഷമായി ശരിക്കും രാഷ്ട്രീയ പാർട്ടികൾ വഞ്ചിക്കുകയായിരുന്നു. പക്ഷേ അവിടെ യു ഡി എഫിൻ്റെ ഒരു ഭരണസമിതി പഞ്ചായത്തിൽ വന്നതിന് ശേഷമാണ് ഈ ചവർ ഫാക്ടറി താഴിട്ട് പൂട്ടാൻ തയ്യാറായത്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. യഥാർത്ഥത്തിൽ ഇത് അടച്ചു പൂട്ടാൻ എടുത്ത തീരുമാനം ഗവൺമെൻറ് നടപ്പിലാക്കിയാൽ മാത്രം മതി.
മറ്റൊന്നും അവിടെ വിഷയമല്ല. അവിടെ പൂട്ടോ കോടതിയോ മറ്റൊന്നും യാതൊരു വിഷയവുമല്ല. ഈ സമരത്തിൻ്റെ അല്ലെങ്കിൽ ദുരിതം മനസ്സിലാക്കിയ ഗവൺമെൻറ് ചെയ്യേണ്ടത് അടച്ചു പൂട്ടാനെടുത്ത തീരുമാനം ഉടനടി നടപ്പിലാക്കുക എന്നുള്ളതാണ്. അതായത് ഒത്തുകളിയാണ് എല്ലായിടത്തും നടക്കുന്നതെന്നാണോ? അല്ല, വിളപ്പുശാലയെ സംബന്ധിച്ചിടത്തോളം ഇനി ഒരു കളിയും നടക്കില്ല. ഗവൺമെൻറ് എടുത്ത തീരുമാനം നടപ്പിലാക്കുക, അല്ലെങ്കിൽ ഞങ്ങളെല്ലാം അറസ്റ്റ് ചെയ്ത് സുപ്രീം കോടതിയിൽ ഇന്ത്യൻ പീനൽ കോഡ് അനുസരിച്ച് തൂക്കിക്കല്ലുവാനുള്ള ശിക്ഷ വിധിക്കുക. ഞങ്ങൾ സ്വാതന്ത്ര്യം നേടിത്തന്ന ഭഗത് സിംഗിൻ്റെ പാരമ്പര്യം ഉൾക്കൊള്ളുന്ന ആളുകളാണ് വിളപ്പുശാല നിവാസികൾ. ശ്രീ വി ശിവൻകുട്ടി എം എൽ എയും ചേരുന്നു. ശ്രീ ശിവൻകുട്ടി, വിളപ്പിൽശാലയിൽ ഇന്ന് ഹർത്താലിന് ആഹ്വാനം ചെയ്യാനുള്ള യു ഡി എഫിൻ്റെ ഹർത്താലിനുള്ള ആഹ്വാനം ജനങ്ങൾ തള്ളിക്കളയുകയും രാഷ്ട്രീയ കക്ഷികളെ മുഴുവൻ അവിടുത്തെ ജനങ്ങൾ തള്ളിപ്പറയുകയുമാണ്. അതെ, വിളപ്പിശാല പ്രശ്നം നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണല്ലോ ഈ പറയുന്ന ഭാഗങ്ങളിലാണ്. ഏറ്റൊടുവിൽ നമ്മുടെ മുന്നിലുള്ള ഒരു വിഷയം എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് എടുത്തിട്ടുള്ള ഒരു തീരുമാനമുണ്ട്. ആ തീരുമാനം നടപ്പിലാക്കുവാൻ കേരള ഗവൺമെന്റ് ബാധ്യതപ്പെട്ടതാണ് ഈ പിന്നെ ഭരണഘടനാപരമായി തന്നെ. അപ്പൊ അത് പിന്നെ സ്വാഭാവികമായിട്ടും തന്നെ നടപ്പിലാക്കുന്നതിന് വേണ്ടി ഒരു ശ്രമം നടന്നു. അപ്പോ അത് ആ ശ്രമം എന്ന് പറയുന്നത് സമരസമിതിക്കാരും പോലീസും ഗവൺമെന്റും തമ്മിലുള്ള ഒരു ഒത്തുകളിയായിരുന്നു. കോടതി വിധിയെ പരസ്യമായി ലംഘിക്കുന്ന ഒരു സമീപനമാണ് എടുത്തത്. എന്തുമാത്രമല്ല, ഈ സമരത്തിന്റെ പിന്നെ വിളപ്പിശാല ഈ സി പി എമ്മിന്റെ അഭിപ്രായം, വിളപ്പിശാല നിവാസികൾ ഇപ്പൊ 8 മാസം കൊണ്ടാണല്ലോ ഈ സമരം വന്നത്. വിളപ്പിശാല നിവാസികൾ ഈ ഫാക്ടറിയുമായി ബന്ധപ്പെട്ട് ഇന്ന് അനുഭവിക്കുന്ന ബുദ്ധിമുട്ടിൽ പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം നടത്തേണ്ടതായിട്ടുണ്ട്. ശിവൻകുട്ടി, 10-12 വർഷം നഗരസഭയ്ക്ക് മുന്നിൽ സർക്കാരിന് മുന്നിൽ ഉണ്ടായിരുന്നു. ഈ ജനങ്ങളുടെ ദുരിതം തുടങ്ങിയത് 8 മാസം കൊണ്ടല്ല, അത് നടപ്പിലാവാത്തത് കൊണ്ടാണ് ജനങ്ങൾ സംഘടിച്ചതും രാഷ്ട്രീയ കക്ഷികളെ വിശ്വാസമില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സമരരംഗത്ത് തുടരുന്നത്. അവിടെ അവിടെ അവിടുത്തെ അവിടുത്തെ പ്രശ്നങ്ങളെ അതിശയോക്തിപരമായിട്ട് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഒരു കമ്മീഷനെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. ആ കമ്മീഷന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കൂടെയാണ് ഈ വിധി പറയുന്നതിന് വേണ്ടി തയ്യാറായിട്ടുള്ളത്. ഈ സമരത്തിന്റെ പുറകിൽ വലിയ വൻ ഭൂമാഫിയും അതുപോലുള്ള പിന്നെ വൻകിട പിന്നെ അവിടെ ഭൂമി വാങ്ങിച്ചു കൂട്ടിയിട്ട് ആൾക്കാരൊക്കെ തന്നെ ഈ സമരത്തിന് പുറകെ ഉണ്ടല്ലോ. ശിവൻകുട്ടി, ഒരു ഭൂമാഫിയയ്ക്ക് ഇത്രയും ജനങ്ങളെ, ഇന്നലെ നാം ദൃശ്യങ്ങളിലൊക്കെ കണ്ടതാണ്, ഇത്രയും ജനങ്ങളെ, അമ്മമാരും കുഞ്ഞുങ്ങളും അടക്കമുള്ളവരെ ഇങ്ങനെ അണിനിരത്താനാവുമോ? അവർ അനുഭവിക്കുന്ന ദുരിതം കൊണ്ട് തന്നെ അവർ ഇറങ്ങിയതല്ലേ സമരവുമായി?